ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയായിട്ടുള്ള രണ്ടാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. മനോഹരമായ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക്. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കഴിഞ്ഞ യാത്ര അവസാനിപ്പിച്ചെടുത്തു നിന്നാണ് നമ്മൾ ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞ യാത്ര അവസാനിപ്പിച്ച എല്ലാവർക്കും അറിയാമല്ലോ, നിലയ്ക്കൽ വാഹനമൊക്കെ പാർക്ക് ചെയ്യുന്ന ഗ്രൗണ്ടിന് കുറച്ച് ഇപ്പുറത്ത് വെച്ച് വാഹനങ്ങൾ ബ്ലോക്ക് ആയെടുത്ത് വെച്ചാണ് നമ്മൾ യാത്ര അവസാനിപ്പിച്ച് തിരിച്ചു പോകുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഏകദേശം ഒരു 35 കിലോമീറ്ററോളം നമ്മൾ കൊടും വനത്തിൽ കൂടെ തന്നെയാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ ആനകളൊക്കെ ജ്യേഷ്ഠ ഉള്ള സ്ഥലമാണ്. വഴി സൈഡുകളിലെല്ലാം ആനപ്പിണ്ടമൊക്കെ നിറഞ്ഞ് ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടു. പക്ഷേ നമുക്ക് ഒറ്റയ്ക്കേ ഉള്ളൂ ഈ യാത്ര ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് പക്ഷേ ഭയം ഒന്നും തോന്നിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശബരിമല തീർത്ഥാടകരുടെ വാഹനങ്ങൾ ഒരുപാട് ഇന്നീ വഴികളിലൂടെ ഓടുന്നുണ്ട് എന്നതുകൊണ്ട് നമുക്ക് അത്ര വലിയ ഭയവും തോന്നില്ല. എങ്കിലും ഈ യാത്രയിൽ ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ടുള്ള ഈ പുതിയ വഴിയിലൂടെയാണല്ലോ, അങ്ങോട്ട് പോയ വഴിയിലൂടെയല്ലോ നമ്മൾ തിരിച്ചു വരുന്നത്. ഇങ്ങോട്ട് വരുന്ന ആ വഴിയിൽ നമുക്ക് വരുമ്പോൾ കുറേ കഴിഞ്ഞ മറ്റേ വഴിയിൽ കണ്ട പോലുള്ള വാഹനങ്ങളൊന്നുമില്ല. കുറേ സ്ഥലങ്ങൾ വിജനമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് യാത്ര അതൊരു ഫീലിംഗ് ആയിരുന്നു. വനത്തിൽ കൂടെയുള്ള യാത്രയല്ലേ, അപ്പം അതൊരു രസമായിരുന്നു. ഒറ്റയ്ക്കുള്ള യാത്രയാകുമ്പോൾ ഒരല്പം കൂടി രസവും ഒരല്പം അഡ്വഞ്ചറും ആയതുകൊണ്ട് തന്നെ ഒരു മനോഹരമായ അനുഭവമായിരുന്നു നമുക്ക് കിട്ടിയത്. എന്തായാലും നമ്മൾ യാത്ര ആസ്വദിച്ചങ്ങ് പോവുക എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഈ യാത്രയുടെ ഈ കാഴ്ചകൾ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം. മനോഹരമായ കാഴ്ചകൾ ഇതിന് നമ്മൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. മനോഹരമായ കാഴ്ചകൾ നമുക്ക് കിട്ടുന്നുണ്ട് ഈ യാത്രയിൽ. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ, ഇനിയിപ്പം ഈ വീഡിയോ എടുക്കുമ്പോൾ ഏകദേശം 2-3 ദിവസം കൂടെ കഴിയുമ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ആദരണീയ ഇന്ത്യൻ പ്രസിഡൻറ്റ് ശബരിമല സന്ദർശിക്കുന്ന ദിവസങ്ങൾ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ മുൻപ് ഒരു 3-4 ദിവസം മുമ്പാണ് ഈ വീഡിയോ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഒരു പക്ഷേ അത് ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട പ്രസിഡൻറ്റ് വന്നിട്ട് പോയതിന് ശേഷം ആയിരിക്കാം എന്ന് തോന്നുന്നു, എനിക്കറിയില്ല, നോക്കാം നമുക്ക്. അപ്പോൾ ഇത് ലാഹയാണ്. ലാഹ എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് പത്തനംതിട്ടയിലൂടെ വളശ്ശേരിക്കര കൂടി ശബരിമലയ്ക്ക് പോകുന്നവർക്ക് ലാഹ ടച്ച് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ലാഹയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ലാഹയിലെ കാഴ്ചകൾ നമ്മളിങ്ങനെ കണ്ട് മുന്നോട്ട് പോകുമ്പം നമുക്ക് ഇനി അങ്ങോട്ട് കുറച്ച് ദൂരം മനോഹരമായ കാഴ്ചകൾ നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം ഭയങ്കര തിരക്കാണ്. KSRTC ബസ്സുകളൊക്കെ നിരന്ന് റോഡിൽ കിടക്കുന്നു എന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഉച്ച 2:30-3 മണി 2:30 സമയം കഴിഞ്ഞതോടുകൂടി തന്നെ ഹോട്ടലുകളൊക്കെ ഈ വരുന്ന യാത്രക്കാരെയൊക്കെ വിളിച്ചു കയറ്റുന്ന തിരക്കാണ് കാണുന്നതെല്ലാം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ലാഹയിൽ നിന്നുള്ള യാത്ര മുന്നോട്ട് പോവുകയാണ്. എനിവേ, എന്താവും എന്നൊന്നും അറിയില്ല. മനോഹരമായ കാഴ്ച കിട്ടുമെന്ന് വിചാരിക്കാം. നമ്മുടെ ക്യാമറയുടെ ബാറ്ററി ഓഫായി പോയിരുന്നു. അപ്പം ഇത് നമ്മൾ വേറൊരു അഡ്ജസ്റ്റ്മെൻ്റ് എന്ന രീതിയിൽ ക്യാമറ ഫിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ യാത്ര തുടരുന്നത്. എനിവേ, എന്തായാലും ഇനി അങ്ങോട്ട് നമ്മൾ കൂടുതൽ ഡയലോഗൊന്നുമില്ല, കാഴ്ചകൾ കാണുക, ആസ്വദിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയാം. അപ്പം കാഴ്ചകൾ കണ്ടു, മനോഹരമായ കാഴ്ചകളാണ്, ഒട്ടും സ്കിപ്പ് ചെയ്യരുത്. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം കൂടെ വായോ കാഴ്ചകളിലേക്ക്.
ഫ്രണ്ട്സ്, അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു കാഴ്ചകൾ? മനോഹരമല്ലായിരുന്നു? അടിപൊളി കാഴ്ചകളല്ലായിരുന്നു? നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത അത്രയും മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഈ ലാഹയിൽ നിന്നുള്ള യാത്ര എന്ന് പറയുന്നത്. ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഈ കാഴ്ചകൾ നമുക്ക് കിട്ടുന്നുണ്ട്. റബ്ബർ മരങ്ങളൊക്കെ വെട്ടി കൈതയൊക്കെ വെച്ച സമയത്താണ് നല്ല കാഴ്ച കിട്ടിയത്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ റബ്ബർ മരങ്ങളൊക്കെ വളർന്നു വരുമ്പോൾ നമുക്ക് ഈ കാഴ്ചകളുടെ ആ ഒരു ദൃശ്യം ഭംഗി അല്പം കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ കാണാൻ കഴിയുന്നവരെല്ലാം വന്ന് കണ്ടോളൂ. അത്രയ്ക്ക് മനോഹരമാണ്. എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകളാണ്. ആക്സിഡൻറ്റുകളൊക്കെ ഈ കാഴ്ച കണ്ടിട്ട് വരുമ്പോഴാണ് ഈ മിക്കവാറും ആക്സിഡൻറ്റുകളൊക്കെ ഇവിടെ ഉണ്ടാകുന്നത്. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ വലിയൊരു അഭിപ്രായം രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്ത യാത്രയിൽ കാണാം. എല്ലാവർക്കും നന്ദി.